ഹലോ എവരി വൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ റോസ് ക്രീം ഓയിൽ ചെയ്യാണ്. റോസ് ക്രീം ഓയിൽ നിങ്ങളുടെ സ്കിന്നിന് വളരെ ഗ്ലോവിങ് ആയിട്ടുള്ള ഒന്നാണ്. നോർമലി നമ്മൾ റോസ് ഓയിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ ഒരു ഓയിൽ തന്നെ നമ്മൾ ക്രീം കൺസിസ്റ്റൻസിയിലാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 5 റോസ് ഫ്ലവേഴ്സാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പെറ്റൽസ് നിങ്ങളിങ്ങനെ എടുക്കാം. എന്നിട്ടൊരു കത്രിക യൂസ് ചെയ്തിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എത്രത്തോളം ചെറുതായിരിക്കുന്നോ അത്രത്തോളം ബെറ്റർ ആയിരിക്കും. പിന്നെ ഈ ഒരു റോസ് ക്രീം ഓയിൽ നമുക്ക് 1 മന്ത് വരെ ഫ്രിഡ്ജിൽ വെക്കാതെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതൊരു മിക്സിയിൽ അല്പം പോലും വെള്ളം ചേർക്കാതെ അരച്ചു കൊടുക്കേണ്ടതാണ്. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് 2.5 ടീസ്പൂൺ വരെ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യുക. ഈ ഒരു കോക്കനട്ട് ഓയിൽ ഞാൻ വിവിഡിയുടെ കോക്കനട്ട് ഓയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്യുവർ ആയിട്ടുള്ള ഏത് കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. വിവിഡിയുടെ കോക്കനട്ട് ഓയിൽ നല്ലതാട്ടോ. പിന്നെ എൻ്റെ സ്പൂൺ ഇവിടെ അല്പം വലുതായതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ചെടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നണേ. സോ നിങ്ങൾക്ക് 2.5 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ നോർമലി മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്ന ബേബി മസാജ് ഓയിൽ ഉണ്ടല്ലോ, അതൊരു 2 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കുക. സോ ഇത് ഇങ്ങനെ തന്നെ കൊടുക്കണമെന്നുള്ള യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ ഒരു 2.5 ടീസ്പൂൺ വരെ കോക്കനട്ട് ഓയിൽ എടുക്കുന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ ബേബി ഓയിലും 1/2 ടീസ്പൂൺ വാസ്ലിനും കൂടിയിട്ട് ആഡ് ചെയ്താൽ മതി. സോ ഞാനിവിടെ 1/2 ടീസ്പൂൺ വാസ്ലിൻ ആഡ് ചെയ്യുകയാണേ. എന്നിട്ടിത് നല്ലപോലെ മെൽറ്റായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരച്ചു വെച്ചിരുന്ന ഈ ഒരു റോസിൻ്റെ ഒരു ബാക്കി നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ആ ഒരു യെല്ലോ കളറ് ഫോം ആയ ഉടനെ തന്നെ നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മളിത് ചൂടാക്കി കഴിഞ്ഞാൽ ആ ഒരു ക്രീം നമുക്ക് ഉറപ്പായിട്ട് ഇതിൽ നിന്ന് കിട്ടില്ല. എന്നിട്ട് നമ്മളൊരു തുണി ഉപയോഗിച്ച് ഓയിൽ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുമ്പോഴേക്കും ആ ഒരു ഓയിൽ ഒരു 5 മിനിറ്റ്സിൽ തന്നെ ഇത്രയും തിക്കായിട്ടുള്ളൊരു ക്രീമായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനിതൊരു കുഞ്ഞ് ബൗളിൽ ഇതുപോലെ സെർവ് ചെയ്ത് വെക്കുകയാണേ. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ റോസ് ക്രീം ഓയിൽ. ഓയിൽ തന്നെ നമുക്ക് ക്രീം കൺസിസ്റ്റൻസിയിൽ കിട്ടിയേക്കാണ്. ഇത് 1 മന്ത് വരെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇരിക്കും. യാതൊരു കേടുപാടും വരാതെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ നോർമൽ ടെമ്പറേച്ചറിൽ യൂസ് ചെയ്യാം. ഞാനിതെൻ്റെ കയ്യിൽ ജസ്റ്റ് യൂസ് ചെയ്ത് കാണിക്കുകയാണേ. ഇത് ഭയങ്കര ഗ്ലോവിങ് ആണ്. സ്കിന്ന് വന്നിട്ട് ഭയങ്കര ഗ്ലോവി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിപ്പോൾ ഞാൻ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാതെ വെച്ചിട്ട് കാണിക്കുന്നതാണേ. സോ 1 വീക്കായിട്ടും ഇതങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനൊരു എംറ്റി ആയിട്ടുള്ള ഒരു പോൺസിൻ്റെ ക്രീം ബോട്ടിലാണ് കേട്ടോ ഇത് സേവ് ചെയ്ത് വെച്ചിരുന്നത്. സോ കണ്ടോ, ഇതുപോലെയാണ് 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം ഇരിക്കുന്നത്. നോർമലി വന്നിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലായിട്ട് അതിൽ നിന്ന് ഓയിൽ സെപ്പറേറ്റ് ചെയ്ത് വരും. ബട്ട് ഇതിൽ അങ്ങനെ ഓയിൽ സെപ്പറേറ്റ് ചെയ്ത് വരുന്ന യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. സോ നിങ്ങൾക്ക് 1 വീക്കായാലും മേ ബി ഒരു 1 മന്ത് വരെ നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ സ്റ്റോർ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി നൈറ്റ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പൊക്കെ യൂസ് ചെയ്യാം.